നമസ്കാരം. അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞുങ്ങളുടെ കല്യാണത്തിൽ ഒരു വേഷം ചെയ്യാൻ എനിക്ക് സാധിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പിന്നെ അതിലേക്ക് വരുന്നത്. പിന്നെ ഈ ഒരു അവസരം ഒരുക്കി തന്നതിന് ആദ്യം തന്നെ ഒരുപാട് സന്തോഷം. കാരണം മാത്രമല്ല ഈ ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ട സമയത്തും വായിച്ച സമയത്തും ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം അത്രയും വെറൈറ്റി ആയിട്ടാണ് ഇപ്രാവശ്യം ഈ ഒരു വർക്ക് ഇറങ്ങുന്നത്. കാരണം ഒരുപാട് നിങ്ങൾക്ക് സസ്പെൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, പ്രേതടക്കം ഈയൊരു വരുന്നുണ്ട്. അതെ, നിങ്ങൾ എന്നെ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് സ്റ്റേജിലായാലും ഇവിടെ ആയാലും ഒരു കള്ളുകൂടിയായാലും എപ്പോഴും എന്നെ കാണാൻ ആഗ്രഹിക്കാറ്. അപ്പം അങ്ങനെ ഒരു വേഷത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വർക്കിലും വരുന്നത്. അപ്പം നിങ്ങൾക്ക് കുറേ ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ട് ഈ ഒരു വർക്കിൽ. അപ്പം നിങ്ങളുടെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ വേഷത്തിനെ കുറിച്ച് കമൻറ്റ് നല്ലോണം എഴുതുക. അതിന് മുന്നേ ഒരു കാര്യം പറയാണ്ട്, കാരണം ഇവരെന്നെ കുറിച്ച് കമൻറ്റ് ചെയ്താലേ അടുത്ത വർക്ക് എട്ടാമത്തെ എപ്പിസോഡിലും എനിക്ക് ഇറങ്ങാം, എന്നെ അഭിനയിപ്പിക്കുള്ള. അപ്പം എന്തായാലും എന്നെ നല്ലോണം ബൂസ്റ്റ് ചെയ്തിട്ട് ചെയ്ത കഥാപാത്രം അടിപൊളിയായിട്ടുണ്ട്. കാരണം കുട്ടികൾക്കും അതുപോലെ ഫാമിലി എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു കഥാപാത്രമാണ് അനിൽ ചെയ്തിട്ടില്ല. നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എന്റെ ഒരു വിഷയം. കാരണം നമ്മൾ കാണുമ്പോൾ വിഷ്വല് ഓൾറെഡി നമ്മളെ ആ സ്റ്റോറി എഴുതുന്ന സമയത്ത് തന്നെ എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. അനിലിനെ വിചാരിച്ചിട്ട് തന്നെയാണ് ആ ഒരു കഥാപാത്രം നമ്മൾ ബിൽഡപ്പ് ചെയ്തിട്ട് കൊണ്ടാണ്. കാരണം ഒരു കള്ളുകൂടിന്റെ ഒരു വേഷം എന്ന് പറയുമ്പോൾ തന്നെ അപ്പാന് കൂടിയാണ് അനിൽ. കാരണം നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമിൽ ഡെയിലി കാണുന്നത്. അപ്പോൾ ഇവൻ ചെയ്താൽ ചിലപ്പോൾ ഇത് സക്സസ് ആവുന്നൊരു സംഭവമുണ്ട്. അങ്ങനെയാണ് അനിലിനെ പിറ്റേ ദിവസം ഞാൻ ചോദിച്ചത്, അനിലെ ഇങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടോ, നോമ്പാണ്. കാരണം ഇവന് ക്ഷേത്ര പ്രോഗ്രാം അങ്ങനെയല്ലായിട്ട് ഇപ്പോൾ നോമ്പായാലും നല്ല സീസണാണ്. ഇപ്പം പറഞ്ഞു എനിക്ക് ഇതാണ് ഡേറ്റ്, അപ്പോൾ ഈ ഡേറ്റ് കണക്കായിട്ട് എന്ത് ചെയ്യാനും മാറുമെന്ന് പറഞ്ഞു അങ്ങനെ പൊക്കി കൊണ്ടതാണ് ഇന്ന്. ഒരു നാലൊരു ആടണം പാടേണം, എനിക്കിന്ന് ആടിക്കുടിക്കണം, കേൾക്കണം കേൾക്കണം എൻ്റെ കഥ നീയൊന്നു കേട്ടിടണം. പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തെ പുന്നല്ലിം പുങ്കരളെ, എന്നോ മന പുന്നല്ലിം പുങ്കരളേ, ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നു വപ്പൊന്നഴകെ, വന്നാലോ എൻ കഥ കേൾപ്പിക്കാൻ ഞാൻ.